ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ 10 രൂപ മുതലുള്ള കുറച്ച് ചെടികളുടെ സെയിലിംഗ് വീഡിയോ ആണ്. പിന്നെ 10 രൂപ മുതൽ 50 രൂപ വരെയുള്ള ചെടികളാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. പിന്നെ ആവശ്യമുള്ളവരെ ഇതിൽ ഞാൻ വീഡിയോയിലും എൻ്റെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ചെറിയ പൈസക്ക് ഞാനത് നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ 50ഉം 60ഉം രൂപ കൊടുത്ത് വാങ്ങിയ പ്ലാന്റുകളാണ്. ഇപ്പോൾ അതെൻ്റെ കയ്യിൽ നന്നായിട്ട് ഉണ്ട്, കുറേ ചെടികളായിട്ടുണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത്ര വില കുറച്ചിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സാപ്പിൽ കാണാം.